ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ബിസ്കപ്പന്മാരെ, ബഹുന വലിയ ശ്രേഷ്ഠരെ, സിംഹാസനമാരെ, ശുശ്രൂഷകരെ, കർത്താവിന് അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വീണ്ടും വരുന്നവനായ ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ളതായ എട്ട് നോമ്പിൻ്റെ നാലാം ദിവസത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ എന്ന് ദൈവജനനിയായ പരിശുദ്ധ കന്യകമ്മ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്ക വണ്ണം നാം ഏവരും ഈ ദേവാലയത്തിൽ കൂടി വന്നിരിക്കുകയാണ്. വിശുദ്ധ ആരാധനയിലൂടെയും ധ്യാനത്തിലൂടെയും നോമ്പും പ്രാർത്ഥനയിലൂടെയുമൊക്കെയും സമർപ്പിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്നും അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനായിട്ട് വഞ്ചിയോടെ നാം കാത്തിരിക്കുകയാണ്. വിശുദ്ധ മാതാവിൻ്റെ ജനന പെരുന്നാൾ ആഘോഷിക്കുവാൻ ഒരുക്കപ്പെടുന്നതായി ഈ ദിവസങ്ങൾ കർത്താവിനെ ഉൾക്കൊണ്ടുകൊണ്ട് വചനത്തെ പ്രാപിച്ച് ജീവിത വിശുദ്ധീകരണം പ്രാപിക്കുവാനായിട്ട് നാം ഒരുക്കപ്പെടുന്ന സന്ദർഭമാണ്. എട്ട് നോമ്പ് എന്ന് പറയുമ്പോൾ തന്നെയും ഈ ദേവാലയത്തെയാണ് നാം എന്നും ഓർക്കുന്നു. ആദ്യമായി മലങ്കരയിൽ എട്ട് നോമ്പ് ആരംഭിച്ച് ഇന്ന് മലങ്കര മുഴുവനും ദേശത്തും വിദേശത്തുമൊക്കെയുമായിട്ടൊക്കെ എട്ട് നോമ്പിൻ്റെ ആചരണം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിന് മുമ്പുള്ളതായി എട്ട് ദിവസത്തെ കുർബാനയും നോമ്പും പ്രാർത്ഥനയും ഒക്കെയും വളരെ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. വെട്ടിക്കുന്നയിലെ വല്യച്ഛൻ ആരംഭിച്ച് അതിന് ആരംഭം കുറിച്ചതായ സന്ദർഭത്തിലൂടെയും ഇന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് വലിയൊരു അനുഗ്രഹമായി ജനപ്രവാഹങ്ങൾ കടന്നു വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭ്യപ്പെട്ട് അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നു എന്നുള്ളത് സഭയ്ക്കും ദൈവരാജ്യത്തിനും വലിയ ഒരു സന്തോഷത്തിൻ്റെ പ്രതീതിയാണല്ലോ. സഭ കൽപ്പിക്കപ്പെടാത്തൊരു നാം ആകുന്നുവെങ്കിലും ദൈവജനത്തിൻ്റെ വിശ്വാസം അത് ദൈവത്തിന് മുമ്പാകെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ലോകത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും മറിയം ഭക്തി അതിശ്രേഷ്ഠമായി വളർന്നു വന്നിരിക്കുന്ന നാളുകൾ. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നാം തിരിഞ്ഞു നോക്കുമ്പോഴും വിശുദ്ധ കന്യക മറിയാമിൻ്റെ കീർത്തനത്തിൽ എലിസബായുടെ അടുക്കലേക്ക് കന്യക മറിയാം ചെന്നപ്പോൾ അവിടെ തൻ്റെ ആത്മാവിൽ നിറഞ്ഞ് സംസാരിച്ചതായ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ നിവൃത്തീകരണമായിട്ടാണ് ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ ദേഹി ദൈവത്തെ പുകഴ്ത്തുന്നു എന്നുള്ള ആ വചനവും ഇന്നു മുതൽ സകല തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്നുള്ള പരിശുദ്ധ അമ്മയുടെ വചനം ദൈവമുഖാന്തരം അത് നിവൃത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കേവർക്കും അറിവുള്ളതാണല്ലോ. ലോകത്ത് എവിടെ ചെന്നാലും പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളതായ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും വ്യക്തികളെയും ഒക്കെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. അമ്മയിൽ എത്രമാത്രം ബഹുമാനവും ആദരവും ഭക്തിയും നമുക്ക് വിശ്വാസികളിൽ കാണുവാൻ സാധിക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവായി നമുക്കെപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയും ഉത്തരന്തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹങ്ങളെ വർഷിച്ചു നൽകുവാനായിട്ട് ഒരുക്കത്തോടെ കാത്തിരിക്കുന്ന നമ്മുടെ അമ്മയാണ് പരിശുദ്ധ കന്യക മറിയ. ദൈവതിരുമുമ്പാകെ അതിശ്രേഷ്ഠമായി ജീവിതം നയിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ചിട്ടുള്ളവളാണ് പരിശുദ്ധ കന്യക മറിയ. ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി ഇന്ന് മധ്യസ്ഥത യാചിച്ചു കൊണ്ടിരിക്കും. പുണ്യശ്ലോകനായ പെരുമ്പിള്ള തിരുമേനി പ്രസംഗിക്കുമ്പോഴൊക്കെയും പറയാറുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച്. ഏത് ദേവാലയത്തിലായിരുന്നാലും
പരിശുദ്ധ അമ്മയുടെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അമ്മയുടെ സാന്നിധ്യം അവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്ന്. ഇന്നും ഈ ദേവാലയത്തിൽ പരിശുദ്ധ കന്യക മറിയാമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, നമ്മളോടൊപ്പം ഇവിടെ വസിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതിനോടൊപ്പം തന്നെ പുണ്യപ്പെട്ട പിതാവ് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു, നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ അമ്മയെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്താറുണ്ട്. അതേറ്റവും സത്യമായ വചനമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം വളരെയേറെ ധൈര്യം പകർന്നു നൽകുന്ന ഒരു സാന്നിധ്യമാണ്. അമ്മ നമ്മോടുകൂടെ വസിക്കുമ്പോൾ നമുക്ക് യാതൊന്നിനും ഭയമില്ല. മാതാവിനെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ശാസനങ്ങളും നമ്മുടെ ജീവിതത്തെ ഏറ്റവും ശ്രേഷ്ഠതയിലേക്ക് നയിക്കുന്നതാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്നവരായ നമുക്ക് തന്നെ അത് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും. നമ്മെ ജനിപ്പിച്ച നമ്മുടെ മാതാപിതാക്കളെ നാം ചിന്തിക്കുമ്പോൾ പിതാവിനേക്കാളും ഏറ്റവും സ്ഥാനം അമ്മയ്ക്കാണ് നാം കൊടുക്കാറുള്ളത്. നമ്മുടെ ഏത് ആവശ്യങ്ങളും അമ്മയുടെ സന്നിധിയിലാണ് പറഞ്ഞ് അപ്പൻ്റെ കയ്യിൽ നിന്നത് സാധിച്ചെടുക്കുവാനായിട്ട് നാം ഒരുങ്ങും. അപ്രകാരം ഈ ലോകത്തിൽ ജീവിക്കുന്ന നാം സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്നിധിയിൽ നാം സമർപ്പിക്കും. പരിശുദ്ധ കന്യക മറിയം ഈ ലോകം മുഴുവനുമുള്ള വിശ്വാസികളുടെ മാതാവാണ്. പുത്രൻ തന്മരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നതായ എല്ലാ യാചനകൾക്കും പരിശുദ്ധ കന്യക മറിയാമിൻ്റെ അപേക്ഷകൾക്ക് പുത്രൻ തമ്പുരാൻ ഉത്തരം നൽകും. നാം ഇന്ന് വായിച്ചു കേട്ടതാ ഏവെങ്കിലിയോനിൽ അത് വ്യക്തമാണ്. കാനാവിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ കുറവിനെ പരിഹരിക്കുവാനായിട്ട് വീഞ്ഞ് കുറഞ്ഞുപോയി എന്ന് മനസ്സിലാക്കിയ അമ്മ ആ മാതാവിനോട് ആരും ആവശ്യപ്പെട്ടില്ല അവിടെ. എന്നാൽ അമ്മ അത് മനസ്സിലാക്കിയിട്ട് തൻ്റെ പുത്രൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. തൻ്റെ സമയം ആയില്ല എന്നും കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിലും കന്യക മറിയാമിന് പരിപൂർണമായ വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. അവനവിടെ അത്ഭുതത്തെ പ്രവർത്തിക്കും, ആവശ്യത്തെ നിറവേറ്റി കൊടുക്കും. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് കന്യക മറിയാം ആവശ്യപ്പെട്ടത്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവീൻ. ഇന്ന് ലോകത്തോടും കന്യക മറിയാം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ദൈവവചനത്തെ ഏറ്റെടുത്തുകൊണ്ട് ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് വചനത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തീർക്കുവാനുള്ളതായ ആഹ്വാനമാണ് പരിശുദ്ധ കന്യക മറിയാം അന്ന് കാനാവിലെ കല്യാണ വിരുന്നിൽ ചെയ്തത്. നാം അത് അനുസരിക്കുവാൻ കടപ്പെട്ടവരാണ്. ആ ശുശ്രൂഷകർ ആ കർത്താവിൻ്റെ വചനം ഏറ്റെടുത്തു, അവൻ്റെ നിർദ്ദേശമനുസരിച്ച് കൽപ്പനയനുസരിച്ച് അവിടെ പ്രവർത്തിച്ചപ്പോൾ അത്ഭുതം പ്രവർത്തിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിന് ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അവൻ്റെ സന്നിധിയിൽ നിന്നും എളുപ്പത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനുള്ള ഒരു മുഖാന്തിരമാണ് പരിശുദ്ധ കന്യക മറിയം തൻ്റെ ജീവിതത്തെ ദൈവരാജ്യത്തിന് വേണ്ടിയും ഈ ലോകത്തിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടിയും സമർപ്പിക്കപ്പെട്ടതായിരുന്നു എന്ന് പരിശുദ്ധ അമ്മയുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഗബ്രിയേൽ മാലാഖ കന്യക മറിയാമിൻ്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ വചനവുമായി കടന്നു വന്നവളോട് നിർദ്ദേശിക്കുമ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ ആവശ്യത്തെ നിർദ്ദേശിക്കുമ്പോൾ അത് പരിപൂർണമായി ഏറ്റെടുക്കുവാൻ അവൾക്ക് സാധ്യമായിട്ടു. കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ആ നിർദ്ദേശവും വചനവും ദൈവത്തിൻ്റെ വന്ദനസ്വരവും അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയത്ത് അവളിൽ ഇറങ്ങി വസിച്ചു. ദൈവത്തിൻ്റെ വചനം ഗബ്രിയേൽ മാലാഖ മുഖാന്തരം ശ്രവിച്ചപ്പോൾ തൻ്റെ ഉദരത്തിൽ വചനം ജഡമായി തീരുവാനുള്ളതായ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തു. ആ വലിയൊരു സംഭവം അവിടെ നിവൃത്തീകരിക്കപ്പെടുന്നതായ സാഹചര്യത്തിലും തന്നിലുള്ളതായ സംശയങ്ങളൊക്കെ നിവാരണം ചെയ്ത് പരിപൂർണമായി ദൈവത്തിൽ സമർപ്പിക്കപ്പെടുവാനുള്ള ഒരുക്കത്തോടുകൂടി ആക്കി തീർക്കപ്പെടുകയാണ്.
ദൈവത്തിന് സാധ്യമായിരിക്കുന്ന ഒന്നുമില്ല എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഗബ്രിയേൽ മാലാഖ അവളെ ശക്തിപ്പെടുത്തുമ്പോൾ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് ഭരമേൽപ്പിക്കുവാനായിട്ട് അവൾക്ക് സാധ്യമായി തീരുന്നു. ദൈവം ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നത് മനുഷ്യ ചിന്തകൾക്ക് അപ്പുറമായിട്ടുള്ളതാണ്. വിശുദ്ധ കന്യകമറിയാമിൽ പ്രവർത്തിച്ചത് ഈ ലോകത്തിൽ ഒരു മനുഷ്യനും ചിന്തിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ളതായ ഒരു അത്ഭുതകരമായ പ്രവൃത്തിയാണ്. വചനം കന്യകമറിയാമിൽ ജഡമായി തീരത്തക്ക വണ്ണം അവൾ അത്രമാത്രം വിശുദ്ധിയോടെ ഈ ലോകത്തിൽ ജീവിച്ചു എന്നതാണ്. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളായി ഭാഗ്യവതിയായി പരിശുദ്ധമ്മയെ ദൈവം തിരഞ്ഞെടുത്ത് തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയക്കുവാനായിട്ട് ഒരുക്കുകയാണല്ലോ ചെയ്യുന്നത്. ഏറ്റെടുക്കുവാനുള്ളതായി സന്മനസ് സമൂഹത്തിൻ്റെ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയും ആദിമ മാതാവായ ഹവ്വ മുഖാന്തരം ഈ ലോകത്തിലേക്ക് കടന്നു വന്നതായ സാത്താൻ്റെ പാപത്തിൻ്റെ പ്രവൃത്തി അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ, സർപ്പത്തിൻ്റെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കുവാനുള്ളതായ സ്ത്രീയുടെ സന്തതിയും വിശുദ്ധ കന്യകമറിയാമിലൂടെ ഭൂജാതനായി തീരുവാൻ തക്ക വണ്ണം കന്യകമറിയാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയാണല്ലോ. അതിന് കാരണമായി തീരുന്നത് അവളുടെ വിശുദ്ധിയേറിയ ജീവിതവും വിശ്വാസ തീഷ്ണതയും ത്യാഗപൂർണമായ സമർപ്പണത്തിൻ്റെ ജീവിതവുമാണ്, സഹനത്തിൻ്റെ ജീവിതമാണ്. ഈ സ്വഭാവവൈശിഷ്ട്യങ്ങളോടുകൂടി ഈ ലോകത്തിൽ ജീവിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തിയവളാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തിയവളാണ് പരിശുദ്ധ കന്യകമറിയാം. ആ തിരഞ്ഞെടുപ്പ് ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായി സകല വ്യവസ്ഥിതികളും അട്ടിമറിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ വചനം നിവൃത്തീകരിക്കപ്പെടുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിവൃത്തീകരിക്കപ്പെടുവാൻ കന്യകമറിയാം പരിപൂർണമായിട്ട് സമർപ്പിക്കപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ജനസമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മാതാവിനെ കുറിച്ച് പ്രകീർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ സഹോദരനും സഹോദരിയും മാതാവും ആരാകുന്നു എന്ന് ജനസമൂഹത്തെ ശിഷ്യന്മാരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവരാകുന്നുവെന്ന് അരുളി ചെയ്യുന്നു. പിതാവിൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം അനുഷ്ഠിക്കുന്നവനാരോ അവനാകുന്ന എൻ്റെ സഹോദരനും സഹോദരിയും മാതാവും. ഈ ലോകത്തിൽ ജീവിക്കുന്ന നാമൊക്കെയും ദൈവേഷ്ടം അനുഷ്ഠിക്കുന്നുവെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ അംഗമായി നാം രൂപാന്തരപ്പെടുകയാണ്, ദൈവത്തോട് കൂടെ വസിക്കുന്നവരായി തീരുകയാണ്. പരിശുദ്ധമ്മയിൽ ദൈവം വസിച്ചതുപോലെ നമ്മിൽ ദൈവം വസിക്കുവാനായിട്ട് നാം പരിപൂർണമായി സമർപ്പിക്കപ്പെടണം. ഈ എട്ട് നോമ്പിൻ്റെ നാളുകളിൽ വിശുദ്ധ കുർബാനയിൽ നാം സംബന്ധിക്കുമ്പോൾ കർത്താവിനെ നാം പ്രാപിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നു. നമ്മിൽ ക്രിസ്തു സ്ഥാപിക്കപ്പെടുകയാണ്, നമ്മിൽ ക്രിസ്തു വസിക്കുകയാണ്. നാം ക്രിസ്തുവിനോട് ചേർന്ന് വസിക്കുവാൻ നാമും ഒരുക്കപ്പെട്ടവരായിരിക്കും. വിശുദ്ധിയോടുകൂടെ വസിക്കുന്നുവെങ്കിൽ അവൻ്റെ രാജ്യത്തിൽ നമ്മെ കൂട്ടിച്ചേർക്കുന്നവനാണ്. ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കുവാനുള്ളതായ അവസരമാണ് ഈ നാളുകൾ. കഴിഞ്ഞ നാളുകളിൽ നാമൊക്കെയും വേദനയുടെയും പ്രതിസന്ധികളിലൂടെയും പേടിയിലൂടെയും ഒക്കെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ദൈവം നമ്മെ സംരക്ഷിച്ച് കാത്തു പരിപാലിച്ചു.